അപ്പോൾ തീർച്ചയായിട്ടും ഇലക്ഷൻ കമ്മീഷന് ഇതിൽ കൃത്യമായ സ്ഥാപിത താല്പര്യങ്ങളുണ്ട്. ആ സ്ഥാപിത താല്പര്യം രാഷ്ട്രീയ പാർട്ടികളുടെ മേലോ മറ്റാരുടെങ്കിലും മേലോ വയ്ക്കാൻ പറ്റില്ല. ഇങ്ങനെ 220 വോട്ട് ചേർത്തൊരു BLO ഇപ്പോൾ സർവീസിലുണ്ടോ? അത് നമുക്കറിയേണ്ടത്. ഇത്രയും വോട്ടുകൾ 22 വോട്ട് ഒരാൾക്ക് 2 ബൂത്തിൽ ചെയ്യാൻ കഴിഞ്ഞാൽ അത് ചേർത്ത BLO ഇപ്പോഴും സർവീസിലുണ്ടോ? ആരാണ് ആ BLO? അത്രയെങ്കിലും അന്വേഷിക്കേണ്ടത്. ഇത്ര തെറ്റ് ചെയ്തെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങളിത് കറക്റ്റ് ചെയ്യാം, അടുത്ത തവണ മുതൽ ഞങ്ങൾ ഇരട്ടി വോട്ടുകൾ ഇല്ലാതാക്കും. 20,000-30,000 30,000 ഇടയിൽ വോട്ടിന് മാത്രം പരാജയപ്പെട്ട കോൺഗ്രസും ഇന്ത്യ മുന്നണിയും 25 ലക്ഷം അവിടെ കള്ളവോട്ട് നടന്നിട്ടുണ്ടെന്നാണ്, വോട്ട് ചോരി നടന്നിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിന് ഒരു മറുപടിയും പറയാനില്ല. ആകെ രാഹുൽ ഗാന്ധിയെ കളിയാക്കാം, ബൂത്ത് ഏജന്റിന്റെ പേര് പറയാം, അതൊന്നും കൊണ്ട് കാര്യമില്ല. ഇലക്ഷൻ കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനം അതിൻ്റെ ചുമതല നിർവഹിച്ചിട്ടുണ്ടോ? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്.